വിനയക്കാരനാകാരൻ എന്നുള്ള വ്യക്തിയായിട്ടുള്ള അടുപ്പം പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എങ്കിലും അദ്ദേഹം ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിൽ മുൻകൈ എടുക്കേണ്ടി വന്നു എന്ന് അതിൽ ഖേദവും എന്തെങ്കിലും ഉണ്ടോ ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ? പാർട്ടി രാഷ്ട്രീയത്തിലുള്ള പ്രശ്നങ്ങൾ എം എൽ എ ആയിട്ട് വന്ന സമയത്ത് ഞങ്ങളുടെ പാർലമെൻ്ററി പാർട്ടി ലീഡറായിട്ട് ശ്രീ കെ കരുണാകരനാണ്. അന്ന് ഞങ്ങൾക്കൊക്കെ അദ്ദേഹം വളരെയധികം ഒരു സഹായകരമായിട്ടുള്ള പ്രോത്സാഹനകരമായിട്ടുള്ള നിലപാടാണ് എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തോട് എനിക്ക് വലിയ സ്നേഹവും ബഹുമാനവുമാണ്. ഈ കോൺഗ്രസ്സിനകത്ത് ഗ്രൂപ്പിസം ശക്തമായി, ഈ എമർജൻസി വന്ന സമയത്ത് അത് രൂക്ഷമായി. അത് വന്ന സമയത്ത് ആണ് യൂത്ത് കോൺഗ്രസ് ഒരു സൈഡ് എതിർത്ത് മറ്റു സൈഡ് എന്നൊക്കെ വന്ന സമയത്താണ് യൂത്ത് കോൺഗ്രസ്സും യൂത്ത് നേതാക്കളുടെ നിലപാടിനോടൊപ്പം നിന്ന സമയത്താണ് ഒരു അകൽച്ച ഉണ്ടായത്. പിന്നീട് വലുതാകുമായിരുന്നു അകൽച്ച. പിന്നെ പലപ്പോഴും പിന്നെ യോജിച്ചു പോകത്തക്ക സാഹചര്യം, കാരണം പാർട്ടിയാണ് വലുത്. പാർട്ടി ഉണ്ടെങ്കിലേ ഗ്രൂപ്പുള്ളൂ. അപ്പോൾ പാർട്ടി ഫസ്റ്റ് ഗ്രൂപ്പ് സെക്കൻഡ് എന്നുള്ള നിലയിൽ വരുമ്പോഴത്തേക്ക് പലപ്പോഴും ഒരു അനുരഞ്ജനത്തിൻ്റെ ഒരു പാതയിലൂടെ മുമ്പോട്ട് യോജിച്ച് പോകുമായിരുന്നു. 92 സംഘടനാ തിരഞ്ഞെടുപ്പാണ് കാര്യങ്ങൾ ഒരു കുറച്ചൊരു പ്രശ്നമാക്കിയത്. അപ്പം സാധാരണയുള്ള ഒരു നിലപാടനുസരിച്ച് മുഖ്യമന്ത്രി ഒരു വശത്താകുമ്പോൾ പിന്നെ സംഘടനാ പ്രസിഡന്റ് മറുഭാഗത്ത്. പക്ഷേ ആ തിരഞ്ഞെടുപ്പിൽ ആന്റണി പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ വ്യാപകമായ ഒരു പിന്നെ അസംതൃപ്തി എന്നുള്ളതല്ല, പ്രതിഷേധം എന്നുള്ളതല്ല, ഒരു ദുഃഖം എല്ലാവർക്കും ഉണ്ടായി. അത് അവിടെ തുടങ്ങിയ ഒരു അകൽച്ച രാജ്യസഭാ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ അത് വീണ്ടും കുറച്ചുകൂടെ പ്രശ്നമായി. അതിനെ തുടർന്ന് ഉണ്ടായ അകൽച്ച അത് പിന്നീട് ഒരിക്കലും പഴയ പോലെ ആയിട്ടില്ല. പിന്നെ ഒന്ന് അവസാനിപ്പിക്കാനുള്ള ഒരു നടപടി, ഫലപ്രദമായ നടപടി ഉണ്ടായില്ല. അപ്പം പിന്നെ മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണം എന്നുള്ള ഒരു ഇത് വന്ന മന്ത്രിസഭയിൽ ഇറങ്ങി പോരുകയൊക്കെ ചെയ്ത അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നത്. അത് ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ അന്നത്തെ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രത്യേകതയായിട്ടാണ് കാണുന്നുള്ളൂ.